നമസ്കാരം. സൂപ്പർ സ്റ്റാർ സുരേഷ് ഗോപിയുടെ 257-ാമത്തെ ചിത്രം വരാഹത്തിന്റെ ഫസ്റ്റ് ലുക്ക് പോസ്റ്ററാണ് പുറത്തിറങ്ങിയിരിക്കുന്നത്. 100-ഓളം സെലിബ്രിറ്റി പേജുകളിലൂടെയാണ് പോസ്റ്റർ റിലീസ് ചെയ്തിരിക്കുന്നത്. അതൊരു പ്രത്യേകത തരെയാണ്. സ്റ്റൈലിഷ് ലുക്കിലാണ് താരം പോസ്റ്ററിൽ പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നത്. കുറ്റിമുടിയും താടിയും കറുത്ത കൂളിംഗ് ഗ്ലാസുമാണ് സുരേഷ് ഗോപിയുടെ മാസ് സ്റ്റൈലിൽ ഇന്നലെ പുറത്തിറങ്ങിയ പോസ്റ്ററിൽ നമുക്ക് കാണാൻ പറ്റുന്നത്. പാതിമുഖം ദൃശ്യമാകുന്ന തരത്തിലാണ് പോസ്റ്റർ. ഉണ്ണിമുകുന്ദൻ, നിവിൻ പോളി, ആസിഫ് അലി, ദിലീപ്, പൃഥ്വിരാജ് തുടങ്ങിയ മലയാള സിനിമയിലെ വമ്പൻ ഒട്ടുമിക്ക താരങ്ങളും വരാഹത്തിന്റെ പോസ്റ്റർ സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ചിട്ടുണ്ട്. വൻ താരനിരയാണ് ചിത്രത്തിൽ അണിഞ്ഞിരിക്കുന്നത്. സിനിമാ ചരിത്രത്തിൽ തന്നെ ആദ്യമായിട്ടാണ് ഇത്രയധികം സെലിബ്രിറ്റികൾ ഒരുമിച്ച് തങ്ങളുടെ സോഷ്യൽ മീഡിയ ഹാൻഡിലൂടെ പോസ്റ്ററുകൾ ഷെയർ ചെയ്യുന്നത്. ചരിത്രം കുറിച്ച് തൃശ്ശൂരിലെ ഗംഭീര വിജയത്തിനു ശേഷം സുരേഷ് ഗോപി റിലീസാകാനിരിക്കുന്ന ചിത്രമാണ് വരാഹം എന്ന പ്രത്യേകതയും ഈ ചിത്രത്തിനുണ്ട്. ഒളിച്ചുവെച്ച നിഗൂഢമായ കാര്യങ്ങൾ ചിത്രത്തിലുണ്ട് എന്ന് ഫസ്റ്റ് ലുക്കിൽ തന്നെ ആദ്യമേ പ്രേക്ഷകർക്ക് തോന്നിപ്പിക്കുന്ന കാര്യമാണ്. വരാഹത്തിന് പുറത്തിറങ്ങിയ മോഷൻ ടൈറ്റിൽ പോസ്റ്ററും പ്രേക്ഷക ശ്രദ്ധ ഇതിനോടകം തന്നെ നേടിക്കഴിഞ്ഞു. സുരാജ് വെഞ്ഞാറമൂട്, ഗൗതം വാസുദേവ് മേനോൻ എന്നിവരെ പ്രധാന കഥാപാത്രങ്ങളാക്കി സനൽ വി ദേവൻ സംവിധാനം ചെയ്യുന്ന ചിത്രം മോവറിക് മൂവീസ് പ്രൈവറ്റ് ലിമിറ്റഡും സഞ്ജയ് പടിയൂർ എന്റർടൈൻമെന്റ്സുമായി സഹകരിച്ച് വിനീത് ജെയിൻ, സഞ്ജയ് പടിയൂർ എന്നിവരാണ് ഈ ചിത്രം നിർമ്മിക്കുന്നത്. മലയാള ചലച്ചിത്ര രംഗത്ത് പുതിയൊരു നിർമ്മാണ കമ്പനി കൂടിയാണ് വരാൻ പോകുന്നത്. മുംബൈ ആസ്ഥാനമായിട്ടുള്ള മാവറിക് മൂവീസ് പ്രൈവറ്റ് ലിമിറ്റഡിന്റെ ആദ്യ സിനിമയാണ് സുരേഷ് ഗോപിയുടെ ഈ ബ്രഹ്മാണ്ട ചിത്രം. നവ്യ നായർ, ഇന്ദ്രൻ, സാദിഖ്, ശ്രീജിത് രവി, ജയൻ ചേർത്തല, സന്തോഷ് കിയാറ്റൂർ, സരിയു മോഹൻ, ഷാജു ശ്രീധരൻ, മാസ്റ്റർ സീവത് യാൻ, സന്തോഷ്, അനിത നായർ, മഞ്ജുഷ, ജ്യോതി പ്രകാശ് എന്നിവരടങ്ങിയ ഒരു വമ്പൻ താരനിര തന്നെ ഈ ചിത്രത്തിന്റെ പിന്നിലുണ്ടെന്നത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. പ്രശസ്ത പ്രൊഡക്ഷൻ കൺട്രോളർ സഞ്ജയ് പടിയൂർ ആദ്യമായി നിർമ്മിക്കുന്ന ചിത്രം കൂടിയാണ് ഈ ചിത്രത്തിന്റെ മാറ്റ് കൂട്ടുന്നത്. കുഞ്ഞമ്മണീസ് ഹോസ്പിറ്റൽ എന്ന ചിത്രത്തിന് ശേഷം സനൽ വി ദേവൻ സംവിധാനം ചെയ്യുന്ന ചിത്രമാണിത്. ചിത്രത്തിന്റെ ഛായാഗ്രഹം അതിമനോഹരമായി തന്നെ ഒരുക്കിയിരിക്കുന്നത് അജയ് ഡേവിഡ് കാച്ചപ്പള്ളിയാണ്. ജിത്തു കെ ജയനും മനു സി കുമാറും ഈ ചിത്രത്തിന്റെ തിരക്കഥ തന്നെ വേറിട്ട രീതിയിലേക്കാണ് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. പ്രശസ്ത പിന്നണി ഗായകൻ രാഹുൽ രാജ് ഈ ചിത്രത്തിന്റെ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് അതിമനോഹരമായി ഒരുക്കിയിരിക്കുന്നു. അത് ഈ ചിത്രത്തിൽ എടുത്തു പറയേണ്ട ഒരു പ്രധാന കാര്യമാണ്.